ഹലോ ഗൈസ്, ഈ വീഡിയോ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആണ്. കാരണം ഈ ഒരു വീഡിയോയിൽ നമ്മൾ യൂറോ കപ്പാണ് പ്രെഡിക്റ്റ് ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മുടെ ഇംഗ്ലണ്ടും ഇറ്റലിയും ഫൈനലിൽ ഏറ്റുമുട്ടുമ്പോഴത്തേക്ക് ആര് കപ്പടിക്കുമെന്നാണ് പ്രെഡിക്റ്റ് ചെയ്യാൻ പോകുന്നത്. ഞാനല്ല പ്രെഡിക്റ്റ് ചെയ്യാൻ പോകുന്നത്, നമ്മുടെ മിട്ടുമാണ് പ്രെഡിക്റ്റ് ചെയ്യാൻ പോകുന്നത്, തത്തയാണ് പ്രെഡിക്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കൂടുതൽ പരിചയപ്പെടുന്നില്ല, ഞാൻ എക്സൈറ്റഡ് ആണ്. എൻ്റെ പേര് ആഷിഖ്, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബെസ്റ്റ് ട്യൂബ് എന്ന യൂട്യൂബ് ചാനലാണ്. വീഡിയോ ഒരു ഇഷ്ടമാണെങ്കിൽ ഉറപ്പായി വീഡിയോ ലൈക്ക് ചെയ്തെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത സുഹൃത്തുക്കൾ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തെങ്കിലും. ഓക്കെ, അപ്പോൾ വിത്തൗട്ട് വേസ്റ്റിംഗ് ടൈം ലെറ്റ്സ് മൂവ്. ഗൈസ്, നമ്മൾ തൊട്ടും അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ നമ്മൾ കോപ്പ അമേരിക്കയാണ് പ്രെഡിക്റ്റ് ചെയ്തിട്ടുള്ളത്. അതായത് അർജന്റീന വേഴ്സസ് ബ്രസീലിൻ്റെ മാച്ചിൽ ആര് ജയിക്കാനാണ് പ്രെഡിക്റ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ലിങ്ക് മുകളിൽ ഐക്കാർഡായിട്ട് കൊടുത്തേക്കാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം, അത് പോയി കണ്ടിട്ട് വരും. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ യൂറോ കപ്പാണ് പ്രെഡിക്റ്റ് ചെയ്യാൻ പോകുന്നത്. അതായത് ഫൈനലിസ്റ്റായ നമ്മുടെ ഇറ്റലിയും ഇംഗ്ലണ്ടും തമ്മിൽ ഏറ്റുമുട്ടുമ്പോഴത്തേക്ക് ആര് കപ്പടിക്കും, യൂറോ കപ്പ് ആരടിക്കുമെന്നാണ് പ്രെഡിക്റ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ മിട്ടു തന്നെയാണ് പ്രെഡിക്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവർ ടീമുകളെ പറ്റി പറയുകയാണെങ്കിൽ ഇംഗ്ലണ്ട് വളരെ മികച്ചൊരു പ്രകടനം ഇപ്പോൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിലെ ചാമ്പ്യൻസ് ആണ് ഇപ്പോൾ ഇംഗ്ലണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ആത്മവിശ്വാസം അവർക്ക് എന്തായാലും ഉണ്ടാകും. പക്ഷേ നമ്മൾ ഇറ്റലി പറ്റി എടുക്കുകയാണെങ്കിൽ ഇറ്റലി ഒരിക്കലും പിന്തള്ളി കളയാൻ പറ്റില്ല. കാരണം 2018 വേൾഡ് കപ്പിൽ ക്വാളിഫിക്കേഷൻ പോലും നേടാൻ കഴിയാത്ത ടീമാണ് ഇപ്പോൾ ഈ യൂറോ കപ്പിൽ ഫൈനലിസ്റ്റായിട്ട് എത്തിയിരിക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം. അപ്പോൾ ഒരുപാട് എക്സൈറ്റഡ് ആണ്. അപ്പോൾ നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്തായാലും നമ്മുടെ മിട്ടു എന്താണ് പ്രെഡിക്റ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഏകദേശം നമ്മൾ ഫുഡ് വെച്ചിട്ടുണ്ട്, ഇനി മിട്ടു പോയി കഴിക്കുന്നതാണ്. ഓക്കെ, അപ്പം മിട്ടിനെ കഴിക്കാനായിട്ട് വിടാം. പോകുന്നുണ്ട്. എന്താണോ കഴിച്ചതെന്ന് അറിയത്തില്ല, അവിടെ കഴിപ്പുണ്ട്. ഓക്കെ, സമയം വിട്ട് കഴിച്ചിരിക്കുകയാണ്, അവിടെ നിന്ന് കഴിച്ചോണ്ടിരിക്കുകയാണ്. എന്താ നോക്കാം പേപ്പറിൽ. And it's England. അപ്പോൾ നമ്മുടെ മിട്ടു പ്രെഡിക്റ്റ് ചെയ്തിരിക്കുന്നത് ഇംഗ്ലണ്ട് ജയിക്കുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾ ആര് ജയിക്കുന്നതാണ് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. എൻ്റെ അടുത്ത് ആരെങ്കിലും ചോദിക്കണമെങ്കിൽ ഞാൻ ഒബ്വിയസ്ലി ഇറ്റലിയെ പറയുള്ളൂ. അതിൻ്റെ റീസൺ മറ്റൊന്നല്ല. ഒന്നാമത്തെ റീസൺ എന്ന് പറയുമ്പോഴത്തേക്ക് അവർ ഒബ്വിയസ്ലി യൂറോ കപ്പിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ റീസൺ എന്ന് പറയുമ്പോഴത്തേക്ക് അവർ ഇതുവരെ ജയിച്ച് വന്നിട്ടുള്ള ടീമുകളെല്ലാം ചാമ്പ്യൻസ് ആയിട്ടുള്ള ടീമുകളാണ്. അതായത് സ്പെയിന് പോലുള്ള നല്ല ഹൈ ടഫ് ടീമുകളെല്ലാം തോപ്പിച്ചിട്ടാണ് അവർ ഫൈനൽസിൽ കയറിയിട്ടുള്ളതാണ് രണ്ടാമത്തെ റീസൺ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇച്ചിരി എടുത്ത് പോകുള്ളൂ. പക്ഷേ നമ്മുടെ വിട്ടു പ്രെഡിക്റ്റ് ചെയ്ത് ഇംഗ്ലണ്ടാണ്. എന്താ സംഭവിക്കുന്നത് അറിയില്ല ഗൈസ്. അപ്പോൾ പ്രഡിക്ഷൻ എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങൾ കോപ്പ അമേരിക്ക പ്രഡിക്ഷൻ കണ്ടിട്ടില്ലെങ്കിൽ ഉറപ്പായും കാണാം. ഞാൻ ലിങ്ക് ഐക്കാർഡിലും കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതിൽ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ പ്രഡിക്ഷൻ സീരീസ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ജൂലൈ 11 കാണാം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത സുഹൃത്തുക്കളാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഫ്രണ്ട്സിന് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തെടുക്കുക. വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ അത്രയൊക്കെ തന്നെയാണ്. മറ്റൊരു കിടിലൻ വീഡിയോ കാണുന്നവർക്ക് ഇറ്റ്സ് മീ ആഷിഖ് സൈനിങ് ഔട്ട് ഫ്രം യുവേഴ്സ്.